ഞങ്ങൾ മൊമെന്റ് ചെയ്തില്ല, കാരണം ക്യാമറ ഓഫായിരുന്നു. എന്റെ പൊന്നു വെച്ച റിയാക്ഷൻ. പക്ഷെ അവനറിയായിരിക്കും, ഒരു വിഷമം വരുമ്പോ അവൻ കൂടെ ഉണ്ടാവും. ആ ഇൻഫ്ലുവൻസിന്റെ ഏറ്റവും കോർ എലമെന്റ് ആണ് കട്ടപ്പന ഋത്വിക് റോഷനിൽ. എന്താടാ നീ ചാവാൻ പോയപ്പോ എന്നെ വിളിക്കായിരുന്നത്, വിളിച്ച നീ വരുമെന്ന് അറിയാവുന്നോണ്ടാടാ എന്ന് പറയുന്നില്ലേ, എടാ എന്താടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാനായിട്ട് കൂട്ടുകാരുണ്ട്. അത് ഞങ്ങളുടെ വലിയ ഭാഗ്യട്ടാ, കുത്തിത്തിരിപ്പുള്ള കൂട്ടുകാരില്ല. എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് എന്നെ വേറെ രീതിയിൽ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വീണ്ടും വേദനിക്കും. പതുക്കെ പതുക്കെ ആ സ്റ്റെപ്പിൽ മാറ്റം വരുള്ളൂ, ഞാൻ അതിന് തയ്യാറാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഹായ്, സെൻസേഷൻസ് ടിവിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇവിടെ ഇന്നുള്ളത് ഒരു വെടിക്കെട്ട് ടീമാണ്. നമുക്ക് വെൽക്കം ചെയ്യാം ബിബിൻ ജോർജ് ആൻഡ് ദീപു ആൻഡ് ബാബു. ഫുൾ നെയിം പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് സെലിൻ. ഓക്കെ, അപ്പൊ ചേട്ടൻ ഇതിൻ്റെ അകത്ത് സ്ക്രിപ്റ്റ് എഴുതിയുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത്? ഇനിയുണ്ടോ ഗാനരചനയുണ്ട്, അടും ഡും ഡും പാട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്തു? അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഡയറക്ഷൻ വിഷ്ണു കൂടി ഉള്ളതുകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്നു, തിരക്കഥ വിഷ്ണു കൂടി ഉള്ളതുകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്നു, അഭിനയം ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നു. ചേട്ടൻ ഞങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നു. ഈ വെടിക്കെട്ട് എന്നുള്ള പേരിലേക്ക് എങ്ങനെയാ വന്നത്? ആദ്യം ഇട്ടിരുന്ന പേര് വെടിക്കെട്ട് തന്നെയായിരുന്നോ? ആണ്, ഇതിന്റെ ഒരു കഥാബീജം ഉണ്ടാവുന്ന സമയം മുതല് വെടിക്കെട്ട് എന്നുള്ള ഒരു വെടിക്കെട്ടിന് ഒരു മാസ ഒരു ഇതുണ്ടല്ലോ. പിന്നെ ഈ കഥയ്ക്ക് ഏറ്റവും ആപ്റ്റ് വെടിക്കെട്ട് എന്നുള്ള പേരാണ്, അങ്ങനെയാണ് ഇതിട്ട്. ഓക്കെ, പിന്നെ കുറേ ഇപ്പൊ പാട്ടുകളെല്ലാം ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പൊ നാടൻ പാട്ടിന്റെ കുറേ ഇതുണ്ട്. അപ്പൊ ഈ പാട്ടിന് ഈ സിനിമയിലുള്ള ഇമ്പോർട്ടൻസ് എത്രയുണ്ട്? ഈ പടത്തിൽ 8 പാട്ടുകളുണ്ട്. അതിലൊരു 7 വിഷ്വലൈസേഷൻ ചെയ്തിട്ടുണ്ട്, അല്ലാതെ 1 കൂടി ഉണ്ട്. പാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പറയുന്ന പോലെ ഒരു ഫോക്ക് മൂഡിലാണ് എല്ലാ പാട്ടുകളും. നമ്മുടെ മലയാളികളുടെ എന്ത് ബേസിക്കലി ഞങ്ങൾ സ്റ്റേജിലൊക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ എത്ര വലിയ വലിയ ഒരു സ്റ്റാർ ഹോട്ടലിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു കോപ്പറേറ്റീവ് സിസ്റ്റം പ്രോഗ്രാം ആണെങ്കിലും നമ്മൾ ആദ്യം തുടക്കത്തിലൊക്കെ ഇങ്ങനെ നമ്മുടെ നല്ല പാട്ടുകളൊക്കെ പാടുന്നു. ലാസ്റ്റ് ഇവരൊക്കെ ഏറ്റവും എൻഡിലേക്ക് എത്തുമ്പോൾ ഇവർ പറയുന്നത് ഈ പറയുന്ന നാടൻ പാട്ട് മണിച്ചൻ്റെ പാട്ടൊക്കെ പാടാനായിരിക്കും. അതൊരു സിസ്റ്റമാണ്. സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു സാധാരണക്കാരനുണ്ട്, ആ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള സിനിമയാണ് വെടിക്കെട്ട്. ഓക്കെ, അപ്പൊ ചേട്ടന്റെ എക്സ്പീരിയൻസ് പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു ബിബിൻ ചേട്ടൻ വിഷ്ണു ചേട്ടൻ്റെയും കൂടെ വർക്ക് ചെയ്തിട്ട്? പിന്നെ വിഷ്ണുൻ്റെ ആയിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഈ കൂട്ടുകാരാണ്, ഒരുമിച്ച് ഞങ്ങൾ സ്റ്റേജിൽ പ്രോഗ്രാമിലാണെങ്കിലും എല്ലാത്തിലും കൂടെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു പണ്ട് സിനിമ ഷൂട്ടിങ് ഇപ്പം എൻ്റെ നാട്ടിൽ ഏലൂരൊക്കെ ഷൂട്ടിങ് വരാൻ സമയത്ത് നമ്മൾ പോയി കാണും, അപ്പോൾ ഭയങ്കര ക്രൗഡും പോലീസുകാരൊക്കെ വന്നിട്ട് ഓടിച്ചിട്ട് മാറി മാറിയിരിക്കുന്നു പറഞ്ഞ് അങ്ങനെ ദൂരെ നിന്ന് കണ്ട് നിന്ന് വെച്ചാൽ ഇതായിരുന്നു. ഇതിപ്പോൾ ഇപ്പോൾ വെടിക്കെട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ക്രിപ്റ്റ് തുടങ്ങിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ സെൻസർ വരെയും ഇതുവരെ എനിക്ക് ഇങ്ങനെ കൂടെ തന്നെ നിൽക്കാൻ പറ്റി എന്നെ ഇവർ നിർത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. എടാ നിർത്തി എന്ന് പറയുമ്പോൾ ഇവരുമായിരിക്കും ഇരുത്തിയില്ലെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്രശ്നം ഉണ്ടാകും എല്ലാത്തിലാക്കും. അപ്പം അതേപോലെ തന്നെ ഒരുപാട് 200 വരുന്ന ഈ പറയുന്ന പുതുമുഖങ്ങൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സിനിമയിലേക്ക് എത്തിച്ച അല്ലെങ്കിൽ അവരുടെ സ്വപ്നം ഇത്രയും പേരുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു പടമാണ് ഈ വെടിക്കെട്ട് എന്ന് പറഞ്ഞു. എല്ലാ ഞങ്ങൾ മാത്രമല്ല കേട്ടോ അതിൻ്റെ കാരണക്കാർ, ഞാൻ എപ്പോഴും പറയുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു, ആഗ്രഹം നടത്തി തന്നത് പ്രൊഡ്യൂസേഴ്സാണ്, അവരില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഇത് നടത്തി തരാൻ പറ്റും? അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പൊ ബാദുക്കായാലും ശ്രീനിവാസായാലും ഗോകുലം ഗോപാലൻ സാറിനായാലും ഒക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ഓക്കെ, അപ്പൊ ബിബിൻ ചേട്ടനും വിഷ്ണു ചേട്ടനും കുഞ്ഞിലെ തൊട്ട് ഫ്രണ്ട്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും. ആ നിങ്ങളുടെ സിനിമകളിൽ ആ ഫ്രണ്ട് സർക്കിളിനുണ്ടാവുന്ന ഇൻഫ്ലുവൻസ് എന്തോരമുണ്ട് എന്ന് പറയാൻ നിങ്ങളുടെ സിനിമകളിൽ? ആ ഇൻഫ്ലുവൻസിന്റെ ഏറ്റവും കോർ എലമെന്റ് ആണ് കട്ടപ്പന ഋത്വിക് റോഷനിൽ. എന്താടാ നീ ചാവാൻ പോയപ്പോ എന്നെ വിളിക്കായിരുന്നത്, വിളിച്ച നീ വരുമെന്ന് അറിയാവുന്നോണ്ടാടാ എന്ന് പറയുന്നില്ലേ, അത് അത് തന്നെ ഞങ്ങളുടെ അവിടെ നടക്കുന്ന എങ്ങനെയായിരിക്കും അറിയാമോ? എന്താടാ നീ ബിരിയാണി കഴിക്കാൻ പോയപ്പോ വിളിക്കായിരുന്നത്, വിളിച്ച നീ അറിയാവുന്നറിയാം. ഇത് ഫ്രണ്ട് സർക്കിളിൽ നടക്കുന്നത്, അതിന്റെ കോറാണ് ഞങ്ങൾ ആ സിനിമയെ കാണിച്ചിരിക്കുന്നത്. ഒരിക്കലും കൂട്ടുകാരുടെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരിക്കലും അംഗീകരിക്കുകയോ ഇത് ചെയ്യോ ഒന്നും ഉണ്ടാവൂല. പക്ഷെ അവനറിയായിരിക്കും, ഒരു വിഷമം വരുമ്പോൾ അവൻ കൂടെ ഉണ്ടാവും. അതാണ് ഫ്രണ്ട്ഷിപ്പിന്റെ ലോകത്തെ ഏറ്റവും വിശ്വസിക്കാവുന്ന സൗഹൃദം എന്ന് പറയുന്നത്, ബന്ധം എന്ന് പറയുന്നത് എപ്പോഴും ഫ്രണ്ട്ഷിപ്പാണ്. നമ്മൾക്ക് ബാക്കിയുള്ള എല്ലാ ബന്ധങ്ങളും പോകുമ്പോൾ നമുക്ക് എന്ന് കരയാനുള്ള ഒരേ ഒരാൾ നമ്മുടെ ഫ്രണ്ടായിരിക്കും അല്ലേ?
അപ്പൊ ഈ നിങ്ങൾ തമ്മില് അപ്പൊ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അതേപോലെ പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ. പ്രശ്നങ്ങൾ രണ്ടച്ഛന്മാരുടെ മക്കളല്ലേ, ഒരച്ഛന്മാരുടെ മക്കൾ തന്നെ അങ്ങോട്ട് ഇടിയിടിക്കുന്നു. എന്തായാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ എൻ്റെ ക്യാരക്ടറും അവൻ്റെ ക്യാരക്ടറും രണ്ടും വ്യത്യാസമാണ്. അതായത് ഞാൻ കുറച്ച് ലൗഡാണ്, അവൻ കുറച്ച് ഡിസേർവ് ടൈം ആണ്. പക്ഷെ അവൻ അവൻ്റെ സർക്കിളിൽ അവൻ പൊളിക്കുന്ന പോലെ ഞാൻ പൊളിക്കാറുണ്ടാവില്ല, അത്രയും പൊളിയായിരിക്കും അവൻ. പിന്നെ പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ബേസിക് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ നേരത്തെ ഇൻ്റർവ്യൂ പറഞ്ഞു തോന്നുന്നു, ഒരു മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ആഗ്രഹവും ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക്, അവർ പറയുന്ന ഒരു താങ്ക്സ് ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്. എനിക്കും അവനും അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ അവനിപ്പോൾ എന്നോട് ഇപ്പോൾ ഒരാളെ എടാ ഇന്നൊരാൾക്ക് ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്, നമുക്കൊരു ഇത്തി പൈസ ഇട്ട് കൊടുത്താലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഓക്കെ പഠിക്കും. ഇപ്പം എൻ്റെ കെയർ ഓഫിൽ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ അവനോട് അവനും ഓക്കെ പഠിക്കും, അല്ലാണ്ട് എടാ എൻ്റെ ഇതിൽ ഇന്നില്ലടാ എന്നൊന്നും പറയണ പരിപാടി ഇല്ല. ദീപു അങ്ങനെയാണ്, ആ മേടിക്കണേന് അവനൊരു പ്രശ്നമില്ല. നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്കിൽ പോയിട്ട് എത്തിയിട്ട് ആരെങ്കിലും ഇങ്ങനെ ഇടയിൽ കയറേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ? ഇടയ്ക്കാരുടെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടില്ലേ, അവിടെയാണ് നമ്മുടെ അടുത്ത ഫ്രണ്ട്ഷിപ്പ് വരുന്നത്. വിനോദ്രക്കാക്കരയും ദീപു ഒക്കെ ഒരുപാട് തവണ പിടിച്ചുമാറ്റാൻ, ഇടിയല്ല ബഹളം ഉണ്ടായി ഒരു ഒരു മാറി നിൽക്കുമ്പോ എടാ എന്താ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാനായിട്ട് കൂട്ടുകാരുണ്ട്. അത് ഞങ്ങളുടെ വലിയ ഭാഗ്യട്ടാ, കുത്തിത്തിരിപ്പുള്ള കൂട്ടുകാരില്ല, ഇല്ലെങ്കിൽ രണ്ടും രണ്ടും കഴിക്കാണ്ട് അല്ലേ. ചേട്ടൻ ഇതുവരെ അഭിനയിച്ചിട്ടുള്ള സിനിമയിലെ ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ ഏറ്റവും കണക്ഷൻ തോന്നിയിട്ടുള്ള സിനിമ ഏതാ? എന്റെ റിയൽ ക്യാരക്ടർ ആയിട്ടാണോ? എന്തോ ചേട്ടന് പേഴ്സണലി ഭയങ്കര കണക്ഷൻ തോന്നിയിട്ടുള്ള ഏതെങ്കിലും സിനിമ ഏതാ? പേഴ്സണലി എനിക്ക് ബോംബ് കഥയായിരിക്കും എനിക്ക് തോന്നുന്നു. ബോംബ് കഥയിൽ നമ്മുടെ കാലിന്റെ കാര്യമൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് പറയുന്നുണ്ടല്ലോ, പ്രയാഗനോട് പറഞ്ഞതും പ്രയാഗനെ ഇൻസൾട്ട് ചെയ്യുന്ന രംഗങ്ങളും. പ്രയാഗ എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ ഇട്ടാ, ഇനി അതിൻ്റെ അടിയിൽ അവളെ തെറിയത് ദൈവത്തോർത്ത്. അപ്പൊ ആ ആ ക്യാരക്ടർ ലാസ്റ്റ് പറയുന്നതൊക്കെ, അതായത് എനിക്കിന്നുവരെ ഒരു കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾക്കാണ് അത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും പ്രശ്നമാണ് എന്ന് പറയുന്നതൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് ഉണ്ടാക്കിയ ഡയലോഗുകളായിട്ടാണ് ഫീൽ ചെയ്തേണ്. ഏറ്റവും നല്ല ക്യാരക്ടർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് വെടിക്കിട്ട് തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ക്യാരക്ടറിന് ഒരുപാട് ഷെയ്ഡ് ഇവൻ പറയുക, അതായിരിക്കും നല്ലത്. കാരണം ഞാൻ തന്നെ ഇങ്ങനെ ഇത് പറഞ്ഞിരുന്നാൽ സ്വയംഭൂ എന്ന് പറയും. കാരണം ഈ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു ക്യാരക്ടറാണ്. അതേപോലെ തന്നെ പ്രണയിക്കുന്നുണ്ട്, പിന്നെ ക്യാരക്ടറാണ്. പക്ഷേ അത്യാവശ്യ ഘട്ടം വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പ്രതികരിക്കുകയും എന്നാൽ അതൊക്കെ ഷെയ്ഡ് കുറേയുണ്ട്, കുറേ ഷെയ്ഡ് ഉണ്ട്. എന്നാൽ അത് ഭയങ്കര രസമായിട്ട് തോന്നി എനിക്ക്. ഒരു ഗ്രാഫ് ഉണ്ട് ക്യാരക്ടറിൻ്റെ പോക്കിനൊക്കെ, അത് ഈ സിനിമയിൽ രസകരമായിട്ട് വരും എന്ന് വിചാരിക്കുന്നു. ഇപ്പം മുമ്പേ പറഞ്ഞതുകൊണ്ട് ചോദിക്കാം, ചേട്ടൻ ഒരുപാട് ബോഡി ഷെയ്മിങ് അനുഭവിച്ചിട്ടുള്ള ഒരാളായിരിക്കും. അപ്പം പണ്ട് അതിനെ ഡീൽ ചെയ്യുന്ന രീതി ഇപ്പം ഡീൽ ചെയ്യുന്ന രീതി രണ്ടാണോ അതോ അന്നൊന്നും ഒരേപോലെ തന്നെയാണോ പ്രതികരിക്കുന്നത്? സിറ്റുവേഷൻ അനുസരിച്ചിരിക്കുള്ളൂ. അതായത് നമ്മളൊരു 16 വയസ്സ് വരെ ഇത് ഇങ്ങനെ ചെവിയിലിങ്ങനെ കേട്ടോണ്ടിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ പെൺകുട്ടികൾ പറയുമ്പോഴാണ് എനിക്ക് കൂടുതൽ കേട്ടാവുക. അത് ഏതോ ഒരുത്തിനും അതെ, അവൻ്റെ ഓപ്പോസിറ്റ് സെക്സ് പറയുമ്പോൾ കുറച്ചും കൂടി ഫീലാവും. അപ്പോൾ ഒരു 15 വയസ്സ് വരെയൊക്കെ ഞാൻ ഇങ്ങനെ കേട്ട് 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 കഴിഞ്ഞപ്പോഴാണ് ഓക്കെ എനിക്കിതുണ്ടെന്ന് ഞാൻ അംഗീകരിച്ചു. നെക്സ്റ്റ് എന്താ? പിന്നെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ പറയുന്നത് നിനക്കൊരു കുഴപ്പമില്ല എന്നാണ് അവർ പഠിപ്പിച്ചത്. ഞാൻ അവരുടെ വാക്കേ കേട്ടെ, ബാക്കിയുള്ളവരെയൊക്കെ തള്ളിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ എന്താണ് ആഗ്രഹം? എനിക്ക് നടനാവാൻ ആഗ്രഹം. എനിക്കിപ്പോൾ നേരിട്ട് ചെന്നിട്ട് ഒരാളോട് ചാൻസ് ചോദിക്കാൻ പറ്റത്തില്ല. അവരപ്പോൾ കളിയാക്കുക അല്ലെങ്കിൽ നോട്ടം നോക്കും, അവിടെ നമ്മൾ തകർന്നു പോകും. അന്ന് 1-ാം ക്ലാസ്സിൽ വെച്ചോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആ കൂട്ടുകാരൻ എന്നെ ഈ വാക്ക് വിളിക്കുന്നത്. അപ്പം ആ വിളി കേട്ട അതേ കുട്ടി എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. ആ വിളി കേട്ട ആ കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ 1000 പേരുടെ ഇടയിൽ ഒറ്റയ്ക്കാവും. ഭയങ്കര സന്തോഷിച്ചിരിക്കുന്ന ടൈമിൽ ടക്ക് എന്ന് പറഞ്ഞ് ഞാൻ ഓഫായിട്ട് വല്ലയിടത്ത് പോയിരിക്കും. ആ കുട്ടി ഇപ്പോഴും ഉണ്ട്. പക്ഷേ എങ്ങനെയാണ് ഞാൻ അതിനെ മറികടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, ഏയ് ചേട്ടാ നമുക്കൊരു പോർട്ട്ഫോളിയോ എടുക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറയും എടാ പണ്ടൊരു പോളിയോ എടുത്തേനെ എടുത്ത്, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. ഈ രീതിയിലേക്ക് ഞാൻ മാറി. എങ്കിലും സിറ്റുവേഷൻ അനുസരിച്ചും ഇപ്പോൾ പറയുന്ന ആളിൻ്റെ തൂക്കവും എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് എന്നെ വേറെ രീതിയിൽ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വീണ്ടും വേദനിക്കും. എനിക്ക് ഈ നായകനായതിനു ശേഷം ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട്. ഞാനിപ്പോൾ ഏത് എൻ്റെ ഏത് പാട്ടെടുത്ത് നിങ്ങൾ നോക്കിയോ, ഏത് ഇതിട്ട് നോക്കിയോ, ഏറ്റവും മുകളിൽ നല്ല കമൻസുകൾ വന്നിട്ട് മോട്ടിവേറ്റർ കുന്നും കുറച്ചക്കറും എന്നൊക്കെ പറഞ്ഞ് വന്നാലും അടിയിലൊരു 3-4 പേര് ലോകം ബാലൻസ് ചെയ്യണ കുറച്ച് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. കാരണം നല്ലവർ മാത്രം പോരല്ലോ, ഇത് ബാലൻസ് ചെയ്യണമല്ലോ ലോകം. അപ്പോൾ ഒരു 3 ചീത്ത ആൾക്കാരുണ്ട് നമുക്ക്, അവരെന്തിനേയും കുറ്റമേ പറയുള്ളൂ.
അവര് വന്ന് കറക്റ്റായിട്ട് മറുപടി പറഞ്ഞിട്ട് പോകും. അപ്പൊ സിനിമ ഫീൽഡിൽ നിന്ന് ചേട്ടൻ ആ ഒരു രീതിയിൽ ഭയങ്കര എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, എനിക്കറിയാം അത് പക്ഷെ മോശം അനുഭവം എന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ കാഴ്ചപ്പാടും അവരെന്നെ കണ്ടേക്കുന്ന കാഴ്ചയുമാണ് അവര് പറയുന്നത്. അതിൽ നമുക്ക് എങ്ങനെ തെറ്റു പറയാൻ പറ്റും? അല്ല, ചേട്ടന്റെ കഴിവിനെ ഇങ്ങനെ അതിന് ബേസ് ചെയ്ത് വിലയിരുത്തുന്നത്? അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ബോംബ് കഥ പോലത്തെ ഒരു സിനിമ ഞാൻ വെറുതെ പറയാണ്, ഒരു സിനിമ കഴിഞ്ഞ് ഒരു 100 ദിവസം ഓടിയ പാടാണ്. അത് കഷ്ടപ്പെട്ട ഓടിയത് അത്രയും പാടുപെടേണ്ടത് ഓടാൻ. വെള്ളപ്പൊക്കം വന്ന് ന്യൂസുകളിലൊക്കെ പഴയ ബോംബ് കഥ എന്ന് പറഞ്ഞ് വന്ന് ഒക്കെ വന്നാണത്. പക്ഷെ എന്നാലും അത് 100 ഡേയ്സ് ഓടിയ പാടാം. നോർമലി ഒരാൾക്ക് വരുന്ന രീതിയിലുള്ള സിനിമയിലെ ആളുകളോ ഡിറക്ടേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും എനിക്ക് പിന്നെ വന്നിട്ടില്ല. അങ്ങനെ കഥകളൊക്കെ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ പ്യൂരിഫൈ ചെയ്ത് ഏറ്റവും എല്ലാവരും വിട്ട കഥയൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുത്ത് വരുന്നത്. ഞാൻ അതിൽ നിന്ന് വേണം ചൂസ് ചെയ്യാൻ. പക്ഷെ എനിക്ക് വന്ന മാർഗംകളിയാണെങ്കിലും തിരുമാലിയാണെങ്കിലും എൻ്റെ സൗഹൃദത്തിന് എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് വന്നതാണ്. എനിക്ക് അജയ് വാസുദേവ് ഷൈലോക്ക് വരുന്നത് എന്നെ ഭയങ്കര കാര്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ ആ ക്യാരക്ടർ മമ്മൂക്കയുടെ കൂടെ വേറെ ആളെയൊക്കെ വെക്കായിരുന്നു. ഇത് വരുന്നില്ല എന്നുള്ളത് ഞാൻ ഇപ്പോഴും ബേസിക്കലി പറയട്ടെ, അതൊരു കുറ്റമല്ല, അവരുടെ ആരുടെയും കുറ്റമല്ല. പതുക്കെയാണ് ഇത് അംഗീകരിക്കുള്ളൂ എല്ലാ കാര്യം. ഞാൻ പറയുന്നത് പതുക്കെ ആ സ്റ്റെപ്പിൽ മാറ്റം വരുള്ളൂ. ഞാൻ അതിന് തയ്യാറാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ എന്നെ ഇത് വെച്ചിട്ടായിരുന്നുള്ളു സംസാരിക്കുന്നത് പോലും. ഇപ്പം ആ ചർച്ചയില്ല. നേരത്തെ ഞാൻ ഏത് സ്ഥലത്ത് കോളേജിൽ പോയാലും ഇവിടെ പോയാലും ഒക്കെ വിളിച്ച് പറയുന്നത് അങ്ങനെയായിരുന്നു, ഇത് ജീവിതത്തെ തോൽപ്പിച്ചാന്നൊക്കെ പറഞ്ഞത്. ഇപ്പം അതൊക്കെ ഒഴിവായി. ഇപ്പം നോർമലി നമ്മുടെ മലയാളത്തിലെ പുതിയ യുവതാരങ്ങളിൽ ഒരാളെന്നും പറഞ്ഞായി. അപ്പം അത് മാറ്റമല്ലേ. ഇത് എനിക്ക് വേണ്ടിയുള്ള മാത്രമുള്ള മാറ്റമൊന്നുമല്ല. ഞാൻ എപ്പോഴും പറയുന്നത് അങ്ങനെയാണ്, എനിക്ക് വേണ്ടിയുള്ള മാത്രമുള്ള മാറ്റമല്ല. എനിക്ക് അത്രയും കേട്ടിട്ട് ഇവിടെ ഇപ്പോഴും ഞാൻ സഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ സമൂഹത്തിലില്ലേ, അവർക്കൊക്കെ വേണ്ടിയുള്ള മാറ്റത്തിനായിരിക്കും. എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ ഒരാളുടെ ലൈഫിൽ. എൻ്റെ ഉദ്ദേശം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വെടിക്കെട്ടിന്റെ സെറ്റിൽ വെച്ചിട്ട് കുറെ അപകടങ്ങൾ ഉണ്ടായി എന്ന് ഇപ്പൊ അറിയുന്നു. അതല്ലാതെ വിഷ്ണു ചേട്ടന് കാര്യമായൊരു അപ്പൊ എല്ലാവരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു? അതിന് എങ്ങനെയാ? അത് ഞങ്ങള് മൊമെന്റ് ചെയ്തില്ല, കാരണം ക്യാമറ ഓഫ് ആയിരുന്നു. എന്റെ പൊന്നു വെച്ച റിയാക്ഷൻ കരച്ചിലിന്റെ പെരുന്നാളായിരുന്നു ഇവിടെ. അത് ആകെ തകർന്നു പോയില്ലേ. അത് എങ്ങനെ ഇനി അടുത്തത് എന്ത് ചെയ്യും എന്നുള്ളൊരു പകച്ചുപോയൊരു അവസരം സമയമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സിനിമ ഇത്രയും പ്രതിസന്ധികൾക്കിടയിലും ഏറ്റവും നല്ല മൊമെന്റ് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഏറ്റവും നന്നായിട്ടിത് ലാസ്റ്റ് ഔട്ട് കാണൂലേ, ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളത് മാത്രമാണ് ഇപ്പം ചിന്തിക്കുന്നത്. കടന്നുപോയ കാര്യങ്ങളിലൂടെ ഒരു തരത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. എങ്ങനെ കടന്നുപോയി എന്ന് ചിന്തിക്കും ഞങ്ങൾ. ഷൂട്ട് തീരാണ്ടാവുക, മഴ വരിക, അപകടങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സിനിമയുടെ ഔട്ട് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഇതുവരെ പ്രിവ്യൂ കണ്ട ഒരാളും പടത്തിന് മോശവും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ധൈര്യമായിട്ട് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ഞങ്ങൾ വെൽക്കം ചെയ്യുന്നത്. പിന്നെ ചേട്ടന് ഡ്രീം പ്രൊജക്ട് എന്ന് പറഞ്ഞ വല്ലതും വരാനോട്, അതേപോലെ അമർ അക്ബർ എന്തോണി 2 വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഡ്രീം പ്രൊജക്ട് നമ്മുടെ ശ്രീനേട്ടൻ പറഞ്ഞ പോലെ കർണൻ അത് ചെയ്യണമെന്ന് പറയുന്ന ഡ്രീം പ്രൊജക്ട് ഒന്നും ഇല്ലടോ. എനിക്ക് ഭയങ്കര ആഗ്രഹം എന്ന് വെച്ചാൽ ആക്ടറായിട്ട് തന്നെ നിലനിൽക്കണമെന്നുണ്ട്. അതിൻ്റെ ഘട്ടത്തിൽ എന്തായാലും ഞങ്ങൾ ഒരു കൊല്ലത്തിൽ ഒരു പടമാണ് തിരക്കഥ എഴുതുന്നത്. അത് കൃത്യമായിട്ട് എഴുതണമെന്നുണ്ട്. ബാക്കിയുള്ള സമയങ്ങൾ അഭിനയിക്കണം എന്നുണ്ട്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അതൊരു വലിയ ആഗ്രഹമാണ്. ഭയങ്കര വ്യത്യാസം വരും. അത് അത് നമ്മളെ കണ്ട് കണ്ട് ശീലിച്ച് വരും, ഉറപ്പാണ്. അതിന് ഒരു സാധ്യതയും ഇപ്പം നിലവിലില്ല. ഒരു പോയിന്റോ പ്ലോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സംഭവിക്കും. ഓക്കെ, അപ്പം അവസാനമായിട്ട് വെടിക്കെട്ടിനെ പറ്റിയിട്ട് എന്താ ഞാനെന്തെങ്കിലും പറയണ്ട? വെടിക്കെട്ട് ഒരു വെടിക്കെട്ട് വെടിക്കെട്ട് സിനിമ എനിക്കൊരു മുത്തിനോട് കാണണ്ട. ഇതാണ് ഞങ്ങളുടെ കോട്ട്, നമുക്കത് ലാസ്റ്റ് പറയാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ പോയി എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെ തിയേറ്ററിൽ പോയി കാണണമെന്ന് തോന്നി. എന്താണ് ഈ കുട്ടിക്ക് പ്രേക്ഷകരോട് പറയാൻ? കാണോട്ടെ വെടിക്കെട്ട്, അടിപൊളിയാൻ തോന്നുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും കുട്ടികളുടെ അഭിമുഖത്തിൽ ഞങ്ങളുടെ ഭാഗ്യം. താങ്ക് യു.